നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ നടൻ ദിലീപ് ഉൾപ്പെടെയുള്ളവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിങ്കളാഴ്ച വിധി പറയും. ഏറെ നാൾ നീണ്ടുനിന്ന വാദം ഇന്നലെയോടെ കോടതിയിൽ പൂർത്തിയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ 10:15 വിധി പറയുമെന്നാണ് ജസ്റ്റിസ് ഗോപിനാഥ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 2:15 പ്രോസിക്യൂഷന്റെ വാദത്തോടെയായിരുന്നു ഇന്നത്തെ നടപടികൾ ആരംഭിച്ചത്. സാക്ഷി എന്ന നിലയിൽ ബാലചന്ദ്രകുമാറിന്റെ വിശ്വസ്തതയിൽ യാതൊരു സംശയവും വേണ്ട. അദ്ദേഹത്തിന്റെ മൊഴികൾ സാധൂകരിക്കാൻ കഴിയുന്ന ഓഡിയോ ക്ലിപ്പുകൾ ബാലചന്ദ്രകുമാർ ഹാജരാക്കിയിട്ടുണ്ടെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ പോലീസിന്റെ വിരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു ദിലീപിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻപിള്ള ഇന്നലെ കോടതിയിൽ വാദിച്ചത്. അങ്കമാലി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ വെച്ച് ദിലീപ് പോലീസ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ ഇത് തീർത്തും അടിസ്ഥാനരഹിതമായ കാര്യമാണ്. ഈ കേസിൽ കോടതി നിർദ്ദേശപ്രകാരം 3 ദിവസവും പോലീസുമായി നല്ല രീതിയിൽ തന്നെ ദിലീപ് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരെയും വേറെ വേറെ ചോദ്യം ചെയ്തു, പല ഉദ്യോഗസ്ഥന്മാരും ചോദ്യം ചെയ്തു. ഈ സാഹചര്യത്തിൽ പ്രതികൾ എങ്ങനെ അന്വേഷണവുമായി സഹകരിച്ചില്ലെന്ന് പറയാൻ കഴിയുമെന്നും രാമൻപിള്ള കോടതിയിൽ ചോദിക്കുകയുണ്ടായി. ചോദ്യം ചെയ്യൽ നടത്തിയ 3 ദിവസവും തടങ്കലിൽ എന്നതുപോലെ തന്നെയായിരുന്നു. പോലീസുകാർ സൃഷ്ടിച്ച തിരക്കഥയേറ്റ് പറഞ്ഞ് ഞങ്ങൾ കുറ്റസമ്മതം നടത്താൻ പോലീസുകാർ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. അതിനെ തയ്യാറാവാൻ കഴിയില്ലല്ലോ. പക്ഷേ തങ്ങൾ അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിച്ചു. ചോദ്യം ചെയ്യൽ നടത്തിയ 3 ദിവസവും അന്വേഷണ സംഘം ഫോൺ ചോദിച്ചിരുന്നില്ല. അവസാന ദിവസം രാത്രിയിൽ മാത്രമാണ് ഫോൺ കൊണ്ടുവരണമെന്ന് പറഞ്ഞത്. തെറ്റായ നോട്ടീസ് അയച്ചത് കൊണ്ടാണ് ഞങ്ങൾ അത് ഒബ്ജക്റ്റ് ചെയ്തത്. പ്രോസിക്യൂഷൻ പറയുന്നത് പോലെ ചില്ലറ വൈരുദ്ധ്യങ്ങളൊന്നുമല്ല ബാലചന്ദ്രകുമാറിന്റെ മൊഴികളിലുള്ളത്. സംവിധായകനായ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള എത്ര സംഭാഷണങ്ങൾ വേണമെങ്കിലും ഉണ്ടാക്കാം. ദിലീപിനെ കസ്റ്റഡിയിൽ കിട്ടിയാൽ വ്യാജ തെളിവുള്ള ഏതെങ്കിലും ഒരു ഡിവൈസ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടുപിടിക്കും, എന്നിട്ട് ദിലീപിനെതിരെ കുറ്റം ചുമത്തും. അതാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം. ഇതാണ് എന്റെ ഭയമെന്നും രാമൻപിള്ള കോടതിയിൽ വാദിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ വധഭീഷണി നടത്തിയെന്ന വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ നടൻ ദിലീപ് ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കിയായിരുന്നു പോലീസ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തത്. ദിലീപിന് പുറമെ അദ്ദേഹത്തിന്റെ സഹോദരൻ അനൂപ്, സഹോദരി ഭർത്താവ്, ദൃശ്യങ്ങൾ ദിലീപിന്റെ വീട്ടിൽ എത്തിച്ചു നൽകിയെന്ന് പറയപ്പെടുന്ന VIP തുടങ്ങിയവരാണ് പ്രതിപട്ടികയിൽ ഉള്ളത്. അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതലയുള്ള ADGP സന്ധ്യ, IG AV ജോർജ്, അന്വേഷണ സംഘത്തെ നയിച്ച SP മാരായ സോജൻ, സുദർശൻ, അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൽജു പൗലൂസ് അടക്കം 5 ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തുന്നത് സംബന്ധിച്ച് ദിലീപ് ഗൂഢാലോചന നടത്തിയെന്ന് ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തുകയായിരുന്നു. അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതലയുള്ള ADGP സന്ധ്യ, IGV ജോർജ്, അന്വേഷണ സംഘത്തെ നയിച്ച SP മാരായ സോജൻ, സുദർശൻ, അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൽജു പൗലൂസ് അടക്കം 5 ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തുന്നത് സംബന്ധിച്ച് ദിലീപ് ഗൂഢാലോചന നടത്തിയെന്ന് ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കേസ് നടന്നത്. ട്രൂ ടിവിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.